റസ്ലിംഗ് ഫെഡറേഷൻ അധ്യക്ഷനും ബി ജെ പി എം പിയുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഗുസ്തി താരങ്ങളുടെ തുടർ സമരത്തെക്കുറിച്ച് ഇന്നറിയാം. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ ചേരുന്ന കാപ്പ് മഹാപഞ്ചായത്തിനു ശേഷം തീരുമാനം പ്രഖ്യാപിക്കും. ലൈംഗികാതിക്രമ പരാതിയിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ ഞായറാഴ്ചക്കുള്ളിൽ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. ഗുസ്തി താരങ്ങൾ എന്ത് നിലപാടെടുത്താലും പൂർണ്ണമായി പിന്തുണയ്ക്കുമെന്ന് കർഷക സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. കുരുക്ഷേത്രയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ബൽറാം, 5 ദിവസത്തെ സമയപരിധി, അത് അവസാനിക്കാൻ ഇനി 2 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോഴും അറസ്റ്റുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള സൂചനയുമില്ല. പ്രതിഷേധം ഏത് തരത്തിൽ കൊണ്ടുപോകണമെന്നാണ് ഗുസ്തി താരങ്ങൾ ആലോചിക്കുന്നത്? അന്ന് ഈ മെഡലുകൾ എറിയാൻ പോകുമ്പോൾ അവരെ പിന്തിരിപ്പിച്ച് മടക്കിക്കൊണ്ടുവന്ന കർഷക സംഘടനകൾ കൂടി നിലപാട് കൂടുതൽ ശക്തമാക്കും എന്ന് മനസ്സിലാവുകയാണല്ലോ ബൽറാം. തീർച്ചയായും റിജിത്ത്, കർഷക സംഘടനകളും ഗുസ്തി താരങ്ങളും സർക്കാരിന് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി നൽകിയ സമയപരിധി 5 ദിവസത്തെ സമയപരിധിയിലെ 3ാം ദിവസമാണ് ഇന്ന്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് തുടർ സമരപരിപാടികൾ സർക്കാരിന് മുകളിൽ സമ്മർദ്ദം ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായുള്ള സമരപരിപാടികൾ തീരുമാനിക്കുന്നതിനായി ഇന്ന് ഹരിയാനയിലെ കുരുക്ഷേത്രയിലെ ജാട്ട് ധർമ്മശാലയിൽ യോഗം ചേരുന്നത്. യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജാട്ട് പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. 5 സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുക. പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ജാട്ട് പ്രതിനിധികൾ, ഈ പഞ്ചായത്ത് പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഗുസ്തി താരങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ കഴിഞ്ഞയാഴ്ച ഹരിയാനയിലെ റോത്തക്കിൽ ചേർന്ന പഞ്ചായത്തിൻ്റെ തീരുമാനമനുസരിച്ചാണ് ഇന്ത്യാ ഗേറ്റിലേക്ക് മെഴുകുതിരി മാർച്ചും, കൂടാതെ പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ മഹിളാ മഹാ പാർലമെന്റും വിളിച്ചു ചേർത്തിരുന്നത്. ഇത്തരത്തിലുള്ള സമരപരിപാടികൾ ഇനി എന്ത് എന്നുള്ളത് തീരുമാനം ഇന്നത്തെ യോഗത്തിലായിരിക്കും ഉണ്ടാകുക. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ മുസഫർ നഗറിൽ ഒരു ജാട്ട് പഞ്ചായത്ത് ഇന്നലെ ചേർന്നിരുന്നു. ഈ പഞ്ചായത്തിൽ തുടർ സമരം സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. വളരെ കർശനമായ വിമർശനങ്ങളാണ് കേന്ദ്ര സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ നടപടികൾക്കെതിരെ ഉയർന്നു വന്നത് ആ കഴിഞ്ഞ ദിവസം ചേർന്ന മഹാപഞ്ചായത്തിൽ. പ്രധാനമായും രാജ്യത്തെ ഈ വനിതാ ഗുസ്തി താരങ്ങൾക്ക് നേരെയുണ്ടായ പോലീസ് നടപടി അടക്കമുള്ളവ രാജ്യത്തിനേറ്റ അപമാനമാണ്, അത് ദേശീയ പതാകയ്ക്കുണ്ടായ അപമാനമാണ്. അതുകൊണ്ട് തന്നെ നീതി ലഭിക്കും വരെ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന തീരുമാനമെടുത്തിരിക്കുന്നു. എന്നാൽ തുടർ സമരപരിപാടികൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനമാണ് ഇന്ന് ഉണ്ടാകേണ്ടത്. വളരെ നേരത്തെ തന്നെ വിളിച്ചു ചേർത്ത ഒരു യോഗമാണ് ഈ കുരുക്ഷേത്രയിലേത് എന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ മഹാപഞ്ചായത്തിൽ, കുരുക്ഷേത്രയിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുന്ന മഹാപഞ്ചായത്തിൽ ഇക്കാര്യത്തിലുള്ള തീരുമാനം പ്രഖ്യാപിക്കാം എന്ന ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. കർഷക നേതാക്കൾ ഒപ്പം തന്നെ ജാട്ട് മഹാപഞ്ചായത്ത് പ്രതിനിധികൾ അടക്കമുള്ളവർ ചേർന്നുള്ള ഒരു തീരുമാനമായിരിക്കും ഇത് ഉണ്ടാകുക. ഈ ഹിന്ദി ഹൃദയഭൂമിയെ മുഴുവൻ സ്വാധീനിക്കാൻ കഴിയാവുന്ന ഒരു ശക്തിയാണ് ഈ ഇരുവിഭാഗവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സമരം കൂടുതൽ തീവ്രമാക്കുക, സർക്കാരിനെ കൊണ്ട് ഇത്തരത്തിൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിക്കുന്ന തരത്തിലേക്കുള്ള സമരപരിപാടികളിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ്. ആവശ്യമെങ്കിൽ ഒരു നേരത്തെ ഡൽഹി സാക്ഷ്യം വഹിച്ചതിന് സമാനമായ ഒരു ട്രാക്ടർ റാലി അടക്കമുള്ളവയ്ക്കും തയ്യാറാണ് എന്ന വ്യക്തമായ സൂചനയാണ് ഇന്നലെ ഈ പഞ്ചായത്തിനിടയിൽ തന്നെ ഈ കർഷക നേതാക്കൾ, രാകേഷ് ടിക്കായത്ത് ഉൾപ്പെടെയുള്ളവർ നൽകിയത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ പ്രഖ്യാപനം, ഇന്നത്തെ ഈ മഹാപഞ്ചായത്തും ഇതിലുണ്ടാകുന്ന പ്രഖ്യാപനങ്ങളും തുടർ സമരപരിപാടികൾ സംബന്ധിച്ച് ഏറെ നിർണായകമാകും. റിജിത്ത്, ബൽറാം, ഒപ്പം തന്നെ ഈ ഹരിയാന ബി ജെ പിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ഭിന്നതയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന് മനസ്സിലാക്കുന്നു. ഗുസ്തി താരങ്ങൾക്ക് പിന്തുണയുമായി ബി ജെ പിയിൽ നിന്ന് തന്നെ പ്രതികരണങ്ങൾ ചിലത് പുറത്തു വരുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ഒരു ബി ജെ പി എം പി ഗുസ്തി താരങ്ങളെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണം നടത്തുന്നു. ഹരിയാന ബി ജെ പിയിലും ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നു. ഇങ്ങനെ ഈ വിഷയം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്നതിൽ ബി ജെ പിയിലും വലിയ രീതിയിൽ അതൃപ്തി രൂപപ്പെടുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ ബൽറാം? തീർച്ചയായും റിജിത്ത്, അത്തരത്തിൽ ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ ഗുസ്തി താരങ്ങളുടെ സമരം ആരംഭിച്ച തുടക്കം മുതൽ തന്നെ ഇക്കാര്യത്തിൽ പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലെന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ ഉയർന്നിരുന്നു. എന്നാൽ ബി ജെ പിയുടെ ആരും തന്നെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതികരണവും ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. രണ്ടാംഘട്ട സമരവുമായി ജന്തർമന്ദിറിലേക്ക് താരങ്ങൾ എത്തിയതിനു ശേഷം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഏകപക്ഷീയമായി ബ്രിജ്ഭൂഷണ സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് പാർട്ടിക്കുള്ളിൽ തന്നെ
തന്നെ ഇത്തരത്തിലുള്ള ഒരു ഭിന്നതയ്ക്ക് കാരണമായത്. പലപ്പോഴും നേതാക്കൾ പ്രതികരിക്കാൻ, മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ പോലും തയ്യാറാകാത്ത സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഇത്തരത്തിൽ ഈ ജന്തർ മന്ദറിൽ താരങ്ങൾക്ക് നേരെയുണ്ടായ പോലീസ് നടപടി, ഒപ്പം തന്നെ ഗംഗാനദിയിൽ മെഡലുകൾ ഒഴുക്കാൻ താരങ്ങൾ നടത്തിയ ഒരു വൈകാരികമായ ഒരു സമര രീതി, ഇതെല്ലാം തന്നെ ഏറെ സ്വാധീനിച്ചിരിക്കുന്നു. പല നേതാക്കളും ഇനി പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഹരിയാനയിൽ ഈ മഹാപഞ്ചായത്തുകൾക്കും കർഷകർക്കും നിർണായക സ്വാധീനമുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സംസ്ഥാനമാണ്. നിലവിൽ തന്നെ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട്. കർഷക സമരം അടക്കമുള്ളവ അതിന് കൂടുതൽ ഊർജം നൽകിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഹരിയാനയുടെ ഒരു സംസ്കാരത്തിന്റെ കൂടി ഭാഗമാണ് ഗുസ്തി താരങ്ങൾ. ഈ ഹരിയാനയിൽ നിന്നുള്ള താരങ്ങളാണ് സമരത്തിനിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ മേഖലയിൽ പാർട്ടിക്കുള്ളിൽ വലിയ ആഭ്യന്തര ചർച്ചകൾക്ക് ഇടവച്ചിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള BJP നേതാക്കളും ഇക്കാര്യത്തിൽ പാർട്ടി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കണം, കൃത്യമായി താരങ്ങൾക്കൊപ്പം എന്ന സന്ദേശം നൽകണമെന്ന അഭിപ്രായവുമായി. തുടർ സമരങ്ങൾ ഏതുതരത്തിൽ വേണം എന്ന് ഇന്ന് തീരുമാനമുണ്ടാകും. കുരുക്ഷേത്രയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു.